ബിഗ് ബോസ് താരങ്ങളായ സജിനയുടെയും ഫിറോസിൻ്റെയും ഡിവോഴ്സ് ആവാൻ പോകുന്നു എന്ന വാർത്ത ലോകം വളരെ ഞെട്ടലോടെയാണ് കേൾക്കുന്നത്. ബിഗ് ബോസ് സീസൺ 3-ലാണ് ഇവർ പങ്കെടുത്തിരുന്നത്. ഡിവോഴ്സ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ മറ്റൊരു വ്യക്തിയുടെ കടന്നുകയറ്റമോ അങ്ങനെയുള്ള കഥകളൊന്നും ഇതിന് പിന്നിലില്ല. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അതിനുള്ള ബുദ്ധിമുട്ട് എന്നാണ് സജിന മറുപടി പറഞ്ഞത്. കമൻറ്റ് ബോക്സിൽ വന്ന് പലരും കമൻറ്റ് ചെയ്തിരിക്കുന്നത്, ഒന്നിച്ചു പോകാൻ താല്പര്യമില്ലെങ്കിൽ വേർപിരിയുന്നതാണ് നല്ലതെന്ന്. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം രണ്ടുപേരും ചേർന്ന് ഒരു വീട് നിർമ്മിക്കുകയുണ്ടായി. വീടിൻ്റെ പണി പൂർത്തിയായില്ല എങ്കിൽ കൂടിയും 3/4 ഭാഗമായതിനു ശേഷം രണ്ടുപേരും ചേർന്ന് താമസിക്കാൻ തുടങ്ങി. ഇനി ആ വീട് വിൽക്കുകയോ അല്ലെങ്കിൽ ഒരാൾക്ക് മാത്രമായിട്ട് കൈമാറുകയോ ചെയ്യാവുന്നതാണ്. ഡിവോഴ്സ് ആയെങ്കിലും ഇവർ ഇപ്പോഴും നല്ല സുഹൃത്തുക്കളായി തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് രാവിലെ കൂടി മെസ്സേജ് അയച്ചതേ ഉള്ളൂ എന്ന് സജിന പറയുകയുണ്ടായി. മക്കളുടെ കാര്യത്തിൽ മാത്രമേ സജിനയ്ക്ക് വിഷമമുള്ളൂ. അത് പറയുമ്പോൾ സജിന കണ്ണുനീർ പൊഴിക്കുകയുണ്ടായി. രണ്ടുപേരും ചേർന്ന് ഇനി മക്കളുടെ കാര്യങ്ങൾ നോക്കുന്നതാണ്. പക്ഷേ മക്കൾക്ക് രണ്ടുപേരെയും ഒരേ സമയം കിട്ടുന്നില്ല എന്നതാണ് സജിനയുടെ ദുഃഖം. സജിന ബിഗ് ബോസിൽ വന്നപ്പോൾ വളരെ ബോൾഡ് ലേഡിയാണെന്ന് തെളിയിച്ചിരുന്നു. പക്ഷെ മക്കളുടെ കാര്യത്തിൽ തളർന്നു പോവുകയാണ്. ഡിവോഴ്സ് ആവാനുള്ള കാരണം എന്താണെന്ന് സജിനയെടുത്ത് ചോദിച്ചപ്പോൾ, എൻ്റെ അമ്മയ്ക്ക് മരുമകനെയല്ല ആവശ്യം, മകനെ ആയിരുന്നു ആവശ്യം. പക്ഷെ അവിടെയാണ് തെറ്റ് സംഭവിച്ചത്. അതായത് സജിനയുടെ വാപ്പ കുഞ്ഞുനാളിലെ മരിച്ചു പോയിരുന്നു. അങ്ങനെ ഉമ്മ വളരെ ദുഃഖിതയായിരുന്നു. അപ്പോൾ ഇനി വരുന്ന ഭർത്താവ് സജിനയുടെ അമ്മയെ മകനെപ്പോലെ നോക്കുമെന്ന പ്രതീക്ഷ സജിനയ്ക്കുണ്ടായിരുന്നു. പക്ഷെ അത് വിചാരിച്ചതിൽ നിന്നും മറിച്ചാണ് സംഭവിച്ചത്. ഇനിയുള്ള കാലം അമ്മയ്ക്ക് വേണ്ടി ജീവിതം മാറ്റിവെക്കുകയാണെന്ന് സജിന പറയുകയുണ്ടായി. സജിനയുടെ പേര് സജിന ഫിറോസ് എന്ന് അതിൽ നിന്ന് ഫിറോസ് എടുത്തു മാറ്റി സജിന നൂർ. നൂർ എന്ന് പറഞ്ഞാൽ സജിനയുടെ ഉമ്മയുടെ പേരാണ് നൂർ ജഹാൻ. എന്തായാലും സജിനയുടെ തീരുമാനം നല്ലതാണെന്നാണ് കമൻറ്റിൽ വരുന്ന റിപ്പോർട്ട്. ബിഗ് ബോസ് സീസൺ 3-ൽ സജിന വല്ലാത്ത മാനസിക വിഷമം അനുഭവിച്ചിരുന്നു. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോരാട്ടങ്ങൾ അങ്ങനെയായിരുന്നു. ഫിറോസ് ഒരു അക്രമ വാസന പോലെ അവിടെ കാണിക്കുമായിരുന്നു. പലരും, നടി ഭാഗ്യലക്ഷ്മി പോലും സജിനയോട് ചോദിക്കുകയുണ്ടായി, എങ്ങനെ നീ സഹിക്കുന്നു, നിനക്കെങ്ങനെ കഴിയുന്നു എന്ന്. പരസ്പരം അടികൂടി ജീവിക്കുന്നതിനേക്കാളും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നതിനേക്കാളും നല്ലത് പിരിയുന്നത് തന്നെയാണെന്നാണ് സജിനയുടെ തീരുമാനം. രണ്ടുപേരുടെയും 2ാം വിവാഹമായിരുന്നു ഇത്.